ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഹോട്ട് ഓയിലിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഹോട്ട് ഓയിൽ മസാജാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. പലർക്കും അറിയത്തില്ലായിരിക്കാം, എന്നാൽ കുറേ പേർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ. അപ്പം അറിയാത്ത ആരെങ്കിലും അറിയാത്ത ആൾക്കാരുണ്ടോ എങ്കിൽ അവരെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് വീഡിയോ കാണാം. നമ്മൾ ഈ ഓയിൽ റെഡിയാക്കുന്നതെന്ന് പറഞ്ഞാൽ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കുറച്ചൊക്കെ സംശയം കാണുമായിരിക്കും, ഞാൻ എല്ലാ സംശയങ്ങളും ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണ് എണ്ണ തയ്യാറാക്കുന്നത്. ഒരിക്കലും നിങ്ങൾ ഈ എണ്ണ ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ അടുപ്പിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഗ്യാസിൽ വെച്ചിട്ട് ചൂടാക്കരുത് കേട്ടോ. അങ്ങനെ ഡയറക്റ്റായിട്ടല്ല ചെയ്യേണ്ട. അതുപോലെ തന്നെ കാച്ചി എണ്ണയൊന്നും ഇതിന് യൂസ് ചെയ്യേണ്ട. നിങ്ങളുടെ നോർമലായിട്ടുള്ള വീട്ടിൽ കറക്കി യൂസ് ചെയ്യുന്ന വെളിച്ചെണ്ണ എടുക്കാം. ആട്ടിയ വെളിച്ചെണ്ണ ഏറ്റവും ബെറ്ററാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പാരച്യൂട്ട് ഓയിൽ എടുക്കാം, ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഒലിവ് ഓയിൽ എടുക്കാം. ഏത് ഓയിൽ, അങ്ങനെയുള്ള ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് വിശ്വാസമുള്ള ഇഷ്ടമുള്ള ഓയിൽ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. നമുക്ക് ഓയിൽ ചൂടാക്കി എടുക്കാവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുണ്ട്, ഞാനൊരു ഗ്യാസിൽ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കുമായിരുന്നു. നന്നായിട്ട് വെള്ളം വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. വെള്ളം തിളച്ച് കിടക്കുവാണ്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ആയിട്ടല്ല ഒരിക്കലും നമ്മൾ ഓയിൽ ചൂടാക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വെള്ളം ഗ്യാസ് ഓഫ് ചെയ്ത് വന്നിട്ട് ഞാനൊരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ എണ്ണ വെച്ച് കൊടുക്കും. ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്ന പാരച്യൂട്ടിൻ്റെ ഓയിലാണ്. നിങ്ങൾ വെളിച്ചെണ്ണയോ മറ്റേ നമ്മുടെ ഒലിവ് ഓയിലോ ഒക്കെ എടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. പക്ഷേ കാച്ചി എണ്ണയൊന്നും എടുക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം മതി. എനിക്കിപ്പോൾ ഇത്രയും മാത്രം മതി. ഇനി ഇതൊരു 5-10 മിനിറ്റ് വെച്ച് കഴിയുമ്പോഴത്തേന് ഈ എണ്ണ അങ്ങ് നന്നായിട്ട് ചെറുതായിട്ട് ചൂടാകും. അതിന് ശേഷം വേണം നമ്മളിത് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് ചൂടാകുന്ന നേരം വെയിറ്റ് ചെയ്യാം. കണ്ടില്ലേ, ഇത്രയും സിമ്പിളാണ്. ഈ ഒരു ഓയിലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനെ ഓയിൽ ചൂടാക്കി നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് വളരാനായിട്ട്, മൂന്നിരട്ടിയായിട്ട് വളരാനായിട്ട്, നല്ല അടിപൊളിയായിട്ട് കിടക്കും, നല്ല ഷൈനിങ് ആയിട്ട് കിടക്കാനായിട്ടൊക്കെ വളരെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കഞ്ഞിവെള്ളപ്പാക്കോ ബനാന പാക്കോ ഒക്കെ അപ്ലൈ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മുടെ എൻ്റെ ഹെയറിൽ യൂസ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു ചെറു ചൂടായിട്ടുണ്ട്. ഞാൻ മുമ്പേ കാണിച്ചു തന്നില്ലായിരുന്നു, ആ ഒരു രീതിയിൽ ചെയ്ത് വെച്ചിരുന്നതാണ്. ഇപ്പോൾ ഒരു ചെറു ചൂടായിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് തന്നെ ഞാൻ നമ്മളുടെ ഈ ഒരു ഭാഗത്താണ് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എനിക്കിപ്പോൾ ഇവിടെ ടേബിളൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മടിയിൽ വെച്ച് ചെയ്യുന്നത്. ജസ്റ്റ് മേളിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത ശേഷം നമുക്ക് മുടി രണ്ടായിട്ട് പകുത്തിടാം. അതിനുശേഷം നമ്മുടെ സ്കാൾപ്പിലും മുടിയിലും എല്ലാം നന്നായിട്ട് ആകുന്ന വിധത്തിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിത് വേണമെങ്കിൽ രാത്രിയിലും യൂസ് ചെയ്യാം. പക്ഷേ രാത്രിയിൽ യൂസ് ചെയ്യുമ്പോൾ ഇത്രയും എണ്ണ എടുക്കുകയും ചെയ്യല്ലോ. ഒരു 3-4 ഡ്രോപ്സ് മാത്രം എണ്ണ എടുക്കുക. അതുപോലെ തന്നെ സ്കാൾപ്പിലാകാതെ മുടിയിൽ മാത്രം ആകുന്ന വിധത്തിൽ വേണം ചെയ്യാനായിട്ട് കേട്ടോ. നമ്മുടെ ടോപ്പ് തൊട്ട് ഈ നമ്മുടെ എൻഡ് വരെ, ഹെയറിൻ്റെ എൻഡ് വരെ നമ്മൾക്ക് ഓയിൽ അങ്ങനെ ആക്കി വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ഇത് ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. നമുക്ക് ഒരു നഷ്ടമില്ലല്ലോ, വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുവാണെങ്കിൽ എനിക്ക് അത് ഫോട്ടോസൊക്കെ അയച്ചു തരിക കേട്ടോ. അല്ലെങ്കിൽ നമ്മളുടെ വീഡിയോയിൽ വന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ മറ്റുള്ളവർക്കും കൂടെ അത് ഉപകാരമാകട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ബനാന പാക്കിൻ്റെ വീഡിയോ കണ്ടായിരുന്നോ? ബനാന പാക്ക് നമ്മളുടെ ഒരു 2 സബ്സ്ക്രൈബേഴ്സ് യൂസ് ചെയ്തിട്ട് അടിപൊളി റിസൾട്ടാണെന്ന് പറഞ്ഞ് ഫോട്ടോയൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാനത് കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കമ്മ്യൂണിറ്റി ടാബ് നിങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. ചില ആൾക്കാർക്കൊക്കെ ഓയിൽ യൂസ് ചെയ്യാൻ ഭയങ്കര മടി കാണുമായിരിക്കും. വീക്കിലി ഒന്നൊക്കെ ഇട്ടിട്ട് അപ്പം തന്നെ ഷാംപു യൂസ് ചെയ്ത് കളയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഈ ഓയിൽ മെത്തേഡ് ഒന്ന് യൂസ് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളുണ്ടാകത്തില്ല. നിങ്ങളുടെ മുടിക്ക് ഈ ഓയിൽ കൊടുക്കാതിരുന്നിട്ടുള്ള ആ പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടും കേട്ടോ. കാരണം നമ്മുടെ മുടിക്ക്, നമ്മുടെ ശരീരത്തിലെ മറ്റ് അവയവങ്ങളെ പോലെ തന്നെ പോഷകങ്ങൾ ആവശ്യമാണ് മുടിക്കും എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഓയില് മുടിയിൽ കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ മുടി നല്ല കരുത്തോടെ തിക്കോടെ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യത്തുള്ളൂ.
ഹെയറിലൊക്കെ ആക്കിയിട്ടുണ്ട് പിന്നെ സ്കാൾപ്പിലൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുവാണ്. ഇത് കഴിഞ്ഞ് ഞാനിന്ന് ബനാന പാക്ക് ഇടാനായിട്ട് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളും എന്തെങ്കിലും പാക്കുകളൊക്കെ വീക്ക്ലി വൺസ് എങ്കിലും പാക്കുകളൊക്കെ യൂസ് ചെയ്യണം, റൈസ് വാട്ടറൊക്കെ യൂസ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ മുടി നല്ലതായിട്ട് വരും, എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ജസ്റ്റ് കണ്ടാൽ മാത്രം പോരാ, ഒരുപാട് പേര് കണ്ടിട്ട് പോകുന്നുണ്ട് പക്ഷെ ഒന്നും പറയാറില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. കുറച്ച് പേരെങ്കിലും വിശ്വാസമുള്ള കുറച്ച് പേരെങ്കിലും ചെയ്യുന്നുണ്ട്, അവർക്കൊക്കെ റിസൾട്ട് കിട്ടുന്നുമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് എടുത്ത് പറയുന്നത് കേട്ടോ. ഫ്രണ്ടിൽ ഫുള്ളായിട്ടുണ്ട്, ഇനി നമുക്ക് തിരിച്ചിട്ടിട്ട് അവിടെയും കൂടെ മസാജ് ചെയ്ത് കൊടുക്കാവേ. ഓക്കെ, ഞാൻ നന്നായിട്ട് നമ്മുടെ തലയിലെല്ലാം നന്നായിട്ട് മസാജ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കെട്ടി വെക്കാം. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് വേറെ പാക്കുകളും കാര്യങ്ങളും ഒന്നും ഇടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ഒരു തുണി, ഒരു ടൗവലോ തോർത്ത് എന്തെങ്കിലും എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂസറ് ചൂടുവെള്ളത്തിൽ ഒന്ന് പിഴിഞ്ഞെടുത്ത ശേഷം നമ്മുടെ തലയിൽ കെട്ടി അമ്മക്ക് ഇട്ടുപോലെ കെട്ടി വെക്കാം. ഒരു 20 മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാം. ഇങ്ങനെ ആവി കൊള്ളുന്ന വളരെ നല്ലതാണ് നമ്മുടെ മുടി വളരാനായിട്ട് കേട്ടോ. അത് വീക്കിലി വൺസ് മാത്രം ചെയ്താൽ മതി. ഇപ്പം ഞാൻ ബനാന പാക്ക് ഇടുന്നതുകൊണ്ടാണ് ഞാൻ അത് ചെയ്യാതെ, ഞാൻ ഓൾറെഡി ആ പാക്കെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്ത് കാണിക്കാതെ കേട്ടോ. ഇത് ചെയ്ത് കാണിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, ഞാൻ തീർച്ചയായിട്ടും ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പം നമ്മൾ പാക്കെല്ലാം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ പല്ലകന്നിട്ടുള്ള ചീപ്പ് യൂസ് ചെയ്തിട്ട് ഒന്നുകൂടെ മുടി ഒന്ന് ചീ കൊടുക്കുക. ഇതെന്തിനാണ് എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓയില് എല്ലാ ഭാഗങ്ങളിലേക്കും എത്താനായിട്ടാണ് ഇങ്ങനെ ചീകി കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് ചീകി കെട്ടിവെക്കാം. അതിനുശേഷം ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇങ്ങനെ ചീക്കഴിഞ്ഞാൽ ഈ ചീപ്പ് തീർച്ചയായിട്ടും നിങ്ങൾ ക്ലീൻ ചെയ്യണം കേട്ടോ. നമ്മളൊന്ന് വാഷ് ചെയ്ത് വെക്കണം, ഇല്ലെങ്കിൽ ഉറുമ്പൊക്കെ കയറാനായിട്ട് ചാൻസ് ഉണ്ട്. എണ്ണയല്ലേ നമ്മളുടെ മേക്കപ്പ് പ്രോഡക്റ്റിൻ്റെ കൂടെ, അല്ലെങ്കിൽ നമ്മളുടെ നല്ല സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ വെച്ചേക്കുവാണെങ്കിൽ അവിടെ എല്ലാം ഉറുമ്പ് കയറാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് ചീ കൊടുത്ത ശേഷം കിണട്ടുണ്ട്. എനിക്ക് മുടി കൊഴിയുന്നുണ്ട്. ഇവിടെ ഇത്രയും ദിവസം വീട്ടിലായിരുന്നു, ഇപ്പോൾ എറണാകുളം തിരിച്ചു വന്നു, ക്ലോറിൻ വാട്ടർ യൂസ് ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഇനി ക്ലോറിൻ വാട്ടറിൽ നിന്ന് നമ്മൾ ഹെയറിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ ട്രീറ്റ്മെൻറ്റൊക്കെ എനിക്ക് ഇനിയും ചെയ്യണമെങ്കിൽ മാത്രമേ അത് മാറത്തുള്ളൂ. ഇപ്പോൾ ഞാൻ 2 മാസത്തോളം വീട്ടിലായിരുന്നല്ലോ, അന്നേരം കിണർ വെള്ളമായിരുന്നു, അതുകൊണ്ട് മുടിയൊന്നും കൊഴിയുന്നില്ലായിരുന്നു. ഇവിടെ ഇപ്പോൾ വന്ന് 1 ആഴ്ചയായി ഇത് ക്ലോറിൻ വെള്ളം യൂസ് ചെയ്യാൻ തുടങ്ങി, മുടി കൊഴിയാനായിട്ട് തുടങ്ങി. ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി ഒരു 15-20 മിനിറ്റിന് ശേഷം ഞാൻ കുളിക്കും കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ തരും. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ നോക്കിയാൽ തന്നെ കാണാം അല്ലേ, എല്ലാ കമൻറ്റും, ഒരു കമൻറ്റ് പോലും വിടാതെ ഞാൻ എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ധൈര്യമായിട്ട് ചോദിക്കാവേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, യൂസ്ഫുള്ളാണ്, എൻ്റർടൈനിങ് ആയിരുന്നു, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.